എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ സോഫ്റ്റായ അവൽപുട്ട് എങ്ങനെ ഉണ്ടാക്കാം എന്ന് നോക്കാം. അവൽപുട്ട് ഉണ്ടാക്കുന്നതിന് ഒരു ഗ്ലാസ് മട്ടാവിലാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് വറുത്തെടുക്കണം. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വറക്കാനായിട്ട് ശ്രദ്ധിക്കാം. 5 മിനിറ്റ് കൊണ്ട് ഇത് റെഡിയായി കിട്ടും. വെള്ളാവിൽ ഉപയോഗിച്ചും നമുക്ക് പുട്ടുണ്ടാക്കാം. പക്ഷെ കൂടുതൽ ടേസ്റ്റ് എനിക്ക് തോന്നിയത് മട്ടാവിൽ ഉപയോഗിച്ച് ഉണ്ടാക്കുമ്പോഴാണ്. അവൽ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഓഫ് ചെയ്ത് തണുത്തതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് പൊടിച്ചെടുക്കാം. വളരെ നൈസായ പൊടിയാക്കണമെന്നില്ല, കുറച്ച് തരുതരിപ്പോട് കൂടിയിട്ട് ഈ ഒരു ലെവലില് എടുക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി പൊടി നനച്ചെടുക്കാം. അതിനായിട്ട് 2 ടേബിൾ സ്പൂൺ തേങ്ങ ചിരുകിയത് ചേർക്കാം. ആദ്യം കുറച്ച് വെള്ളമൊഴിക്കാം. അതിനുശേഷം ഉപ്പ് ചേർത്ത് ഇത് നന്നായി മിക്സ് ചെയ്യണം. തേങ്ങയിൽ ഉപ്പ് നന്നായി പിടിക്കട്ടെ. ഇനി ഇതിലേക്ക് പൊടിച്ചു വെച്ച അവലിന്റെ പൊടി ചേർക്കാം. നന്നായി മിക്സ് ചെയ്യാം. കുറച്ചും കൂടെ വെള്ളം ചേർക്കണം. നമുക്ക് കുറച്ച് വെള്ളം കൂടി ഇതിലേക്ക് ചേർക്കാം. പൊടി ഒന്നും കൂടെ നനഞ്ഞു വരാനുണ്ട്. നമ്മൾ സാധാരണ അരിപ്പുട്ട് ഉണ്ടാക്കുന്ന പോലെ പെട്ടെന്ന് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കരുത്. ഇതൊരു 10 മിനിറ്റ് എങ്കിലും നനച്ചു വെക്കണം. ഇരുന്ന് ഇത് വെള്ളം ഡ്രൈ ആവുന്നതാണ്. പത്ത് മിനിറ്റിന് ശേഷം ഇതിലേക്ക് കുറച്ച് വെള്ളം ചേർത്ത് പൊടി ഒന്ന് നന്നായി നനച്ചെടുക്കാം. ഇപ്പം ഇരുന്ന് കുറച്ച് ഡ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് പുട്ട് റെഡിയാക്കിയെടുക്കാം. തേങ്ങ ചിരുകിയത് ചേർത്ത് നനച്ചു വെച്ച പുട്ടുപൊടി നമുക്കതിലേക്ക് ഇടാം. അതിനുശേഷം ഇത് ആവിയിൽ വേവിച്ചെടുക്കാം. പുട്ട് റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സോഫ്റ്റായ പുട്ടാണ് നമ്മൾക്ക് അവിൽ കൊണ്ട് ഉണ്ടാക്കാൻ സാധിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടും. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. പുട്ടിന്റെ കൂടെ കറികൾ കൂട്ടിയോ പഴം കൂട്ടിയോ കഴിക്കാവുന്നതാണ്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.